റെയിൻബോ ട്രാവലോഗിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പുതിയ റെസിപ്പിയിലുള്ള ഒരു സാധനമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതായത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ചിക്കൻ ബിരിയാണി. നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആദ്യമേ ഈ ചിക്കൻ പീസ്, ഇതിന് വേണ്ടുന്ന 2 ടേബിൾ സ്പൂൺ തൈര്, കുറച്ച് ഉപ്പ് ഞാൻ ചേർത്തുകൊണ്ട് സ്വല്പം ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് നട്ട്സ് പൊടിച്ചെടുത്തതാണ്. ഇതെല്ലാം കൂടെ ഇളക്കി വെച്ചാണ് നമ്മുടെ ചിക്കൻ ഇതിനകത്ത് പുരട്ടി വെക്കണം. ചിക്കൻ ഇതിനകത്ത് പുരട്ടി ഒരു അര നമ്മൾ ഉപ്പ് ഇട്ടു, തൈര് ചേർത്തു, മഞ്ഞൾപ്പൊടിയും ചേർത്തു, പിന്നെ നട്ട്സ് ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇതിനകത്ത് ചേർത്തു, മിക്സ് ചെയ്തു. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇളക്കി നല്ലപോലെ ചിക്കനെല്ലാം പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ നമുക്കിത് വെക്കണം. നല്ലപോലെ ഇത് ചിക്കനെ പിടിപ്പിക്കണം, ഇളക്കി. ഇത് നമുക്കൊരു അരമണിക്കൂറാണ് ഇതെല്ലാം പിടിക്കാൻ വേണ്ടി വെക്കണം. ഇനി നമുക്ക് നമ്മൾ ചിക്കൻ പുരട്ടി വെച്ചു. ഇനി നമുക്ക് അതിനുള്ള ഗ്രേവിക്കുള്ള സാധനങ്ങൾ നമുക്ക് എടുക്കാം. ഇത് സബോള ചെറുതായി കൊത്തി അരിഞ്ഞത് ഒരു 5 എണ്ണം. പിന്നെ ഇത് ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ഇച്ചിരി എടുത്താൽ മതിയല്ലോ. ഇത് മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂണ്. ഇത് ഇഞ്ചി അരച്ചത് 1 ടീസ്പൂണ്. ഇത് പിന്നെ വെളുത്തുള്ളി അരച്ചത് 1 ടീസ്പൂണ്. ഇത് മുളക് പൊടി, ഇത് 1 ടേബിൾ സ്പൂണ്. ഇത് 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്. ഇത് നമ്മുടെ കറുവാപ്പട്ട, ഗ്രാമ്പൂ, ഏലക്ക, കുരുമുളക് ഇത് പൊടിച്ചത് 2 ടീസ്പൂണ്. ഇത് നെയ്യ് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ കൂടെ ആവശ്യം വരത്തുള്ളൂ. നമുക്കെല്ലാം ഈ നെയ്യും എല്ലാം കുറച്ചുള്ള നമ്മുടെ ഒരു റെസിപ്പിയാണ് നമ്മളിപ്പോൾ തയ്യാറാക്കുന്നത്. ഇത് രമ്പ, ഇത് നമുക്ക് ഈ ബിരിയാണിക്കും മറ്റേ ഫ്രൈഡ് റൈസിനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല സ്മെല്ലും വരും, നല്ലൊരു ടേസ്റ്റും വരും. ഇത് നമ്മുടെ മല്ലിയില. ഇത് നമുക്കിത് കുക്കർ ചൂടായിട്ടുണ്ട്. നമ്മുടെ ഇത് ഗ്രേവിക്കുള്ള കാര്യം ചെയ്യാം. ഇപ്പം 3 ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചിരിക്കുന്നത്. ഇത് ചൂടായി കഴിയുമ്പോൾ നമ്മുടെ സബോള വഴറ്റിയെടുക്കണം. അതൊരു 1/4 വേവൊക്കെ ഒരു ചെറിയ ഗോൾഡൻ കളർ ആകുമ്പോഴത്തേന് നമുക്ക് ബാക്കി ഈ പൊടികളും എല്ലാം കൂടി ഇട്ട് വഴറ്റിയെടുക്കാം. ആദ്യം നമുക്ക് സബോള ഇടാം. നമ്മുടെ സവോള വഴന്നിട്ടുണ്ട്. നമുക്ക് ബാക്കി ചേരുവകളും കൂടി നമുക്ക് ഇതിനകത്തിട്ട് ബാക്കി കൂടെ എടുത്തിട്ട് വഴറ്റിയെടുക്കാം. ആദ്യമേ ഇഞ്ചി ഇടാം, ഒരു ടീസ്പൂണ്. പിന്നെ നമുക്ക് വെളുത്തുള്ളി 1 ടീസ്പൂണ്. പിന്നെ നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി, പിന്നെ ഇച്ചിരി മുളക് പൊടി, ഞാൻ 2 പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടെ കൂട്ടത്തിലിടാം. ഇനി നമുക്ക് അടുത്ത് ഇടാനുള്ളത് നമ്മുടെ കറുവാപ്പട്ട, ഗ്രാമ്പൂ, ഏലക്ക, കുരുമുളക് ഇതെല്ലാം കൂടെ പൊടിച്ചിട്ടില്ല, ചതച്ചിട്ടേ ഉള്ളൂ. ചതച്ചേ നമുക്ക് ഇതിനകത്ത് ഇടേണ്ട ആവശ്യമുള്ളൂ. അതും ഇട്ടു. നമുക്കൊന്ന് ഇതെല്ലാം കൂടി ഇട്ടൊന്നുകൂടെ ശരിയാക്കി ഒന്ന് വഴറ്റിയെടുക്കണം. മണിക്കൂർ നമ്മൾ വെച്ച് എല്ലാം ഒന്ന് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചിക്കനും ഇട്ട് ബാക്കി നമ്മുടെ ഈ ഇലയും കൂടെ ഇട്ട് നമുക്കന്ന് വേഗം വെക്കാം. നമ്മുടെ കുക്കറിനകത്ത് നമ്മൾ വെയിറ്റ് ആവി വന്നു കഴിഞ്ഞാൽ 7 മിനിറ്റ് മതി. 7 മിനിറ്റോടെ നമുക്ക് കറക്റ്റ് വേവിന് കിട്ടും. ഇത് നമുക്കിതിനകത്തിട്ട് ഇളക്കി വെക്കാം.
നമ്മുടെ ഇലകളും കൂടെ അതിനകത്ത് ഇടാം. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലും വരും, നല്ലൊരു ടേസ്റ്റും വരും. നമുക്കൊന്ന് ശരിയായിട്ടൊന്ന് ഇളക്കി വെക്കാം. നമ്മളിതെല്ലാം ഒന്ന് ഇളക്കിയിട്ടുണ്ട്. സ്വല്പം നമുക്ക് ശകലം വെള്ളം ഒഴിച്ച് ഒന്ന് വേഗം വെക്കാം. ഈ ഇത്ര വെള്ളം ഒഴിച്ചാലും നമ്മുടെ ചോറും ഇതെല്ലാം കൂടെ മിക്സ് വരുമ്പോഴത്തേന് നല്ല സോഫ്റ്റായിട്ട് നല്ല മയത്തിലിരിക്കും. ഇച്ചിരി ചാറ് അധികം ഉണ്ടെങ്കിൽ നമുക്കൊരു പ്രശ്നമില്ല. ഉപ്പാണെങ്കിലും നമ്മൾ ചോറിനകത്ത് വേറെ ഉപ്പിടത്തില്ല. ഇതിൻ്റെ ആ ഉപ്പും എരിവും എല്ലാം കൂടെ പിടിച്ച് നല്ല കറക്റ്റായിട്ടിരിക്കും. നമുക്കൊരു 7 മിനിറ്റ് നേരം വേഗം വെക്കാം. 7 മിനിറ്റ് കഴിയുമ്പോഴത്തേന് ഇത് നമുക്കെടുക്കാം. ഇത് നമുക്ക് ഇനിയിപ്പോൾ അരിയെല്ലാം കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി അടുപ്പം വെച്ച് ഇത് വേവിക്കാം. സാധാരണ നമ്മൾ കുക്കറിനകത്തൊക്കെ ആകുമ്പോൾ 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കല്ലേ. ഇത് നമുക്ക് അങ്ങനെയല്ല. ഇത് നമ്മൾ സാധാരണ ചോറ് വെക്കുന്ന പോലെ തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ അതിനകത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിപ്പോൾ അതൊന്ന് വേഗം വെക്കാനാണ്. ഇനിയിപ്പോൾ അതവിടെ കിടന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്കൊരു 3/4 വേവാകുമ്പോഴത്തേന് ഊറ്റിയെടുക്കാം. ഇനി നമുക്ക് ബിരിയാണിക്ക് നമുക്ക് കൂട്ടാൻ പറ്റുന്ന ഒരു നല്ല കളർഫുള്ളായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സാലഡ് നമുക്ക് തയ്യാറാക്കാം. അതിന് വേണ്ടുന്ന സബോള, ഇതൊരു 3 സബോളയുണ്ട്. അതിന് ഒരു ചെറിയൊരു സാലഡ് വെള്ളരി, അത് കുക്കുംബർ. ഇത് ഒരു തക്കാളി, ഇതൊരു 2 ചെറിയ ക്യാരറ്റ്, 2 പച്ചമുളക്, ഇത് നമ്മുടെ ക്യാപ്സിക്കം, അത് ഒരു ചെറിയ ഒരെണ്ണം, ഉപ്പ്, ഇതിന് വേണ്ടുന്ന തൈര്. ആദ്യമേ നമ്മളിതൊന്ന് ഇളക്കി കഴിഞ്ഞിട്ട് തൈര് ഒഴിക്കാം. ഇതൊത്തിരി നമുക്ക് നല്ല ആരോഗ്യത്തിന് പറ്റുന്ന ഒരു സാധനമാണ്. കാരണം നമുക്കെല്ലാം വേണ്ട സാധനങ്ങളാണ്. ക്യാരറ്റ് ആയാലും സാലഡ് വെള്ളരി ആയാലും എല്ലാം നമുക്ക് നല്ലതാണ്. അതിൻ്റെ കൂടെ നമ്മൾ തൈരും കൂടെ ഒഴിച്ച് അങ്ങോട്ട് കഴിക്കുമ്പോഴത്തേന് ഒത്തിരി ഗുണമുള്ള ഒരു ഭക്ഷണമാണ്, ഒരു സാലഡാണ്. ഉപ്പ് നോക്കി തൈര് ഒഴിച്ചിട്ട് നമുക്ക് ഉപ്പ് നോക്കാം. ഇളക്കി നോക്കട്ടെ ആവശ്യത്തിനായി ഒന്ന്. കുറച്ച് തൈരും കൂടെ വേണം.
നമ്മുടെ സാലഡ് റെഡി. കണ്ടില്ലേ? ഇത് നമുക്ക് ബിരിയാണിക്ക് കൂട്ടാനുള്ളതാണ്. ഇത് തന്നെയല്ല, നമുക്ക് അച്ചാറുണ്ട്, പപ്പടമുണ്ട്, ഇതെല്ലാം നമുക്ക് അടുത്തത്. ഉപ്പ് നോക്കട്ടെ. നമ്മുടെ ചോറ് ആവശ്യത്തിന് നല്ല പരുവത്തിന് വെന്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ? ഈ പരുവത്തിനെ നമുക്ക് ഇത് എടുക്കാവുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് വിട്ട് നിന്നോളൂ, അല്ലെങ്കിൽ കുഴഞ്ഞു പോകും. ഇതിപ്പം ഒരു മുക്കാലിൽ കൂടുതൽ ശകലം കൂടെ വെന്തിട്ടുണ്ട്. ഇത് നമ്മൾ ഊറ്റിക്കഴിഞ്ഞെല്ലാം റെഡി ആകുമ്പോഴത്തേന് നമ്മുടെ കറക്റ്റ് വേവായിരിക്കും. ഇത് നമുക്ക് ഊറ്റിയെടുക്കാം. ഇനി നമുക്ക് നട്ട്സും സവോളയും എല്ലാം വഴറ്റും. നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാനുള്ള നമ്മുടെ സാധനങ്ങൾ വഴറ്റാനായിട്ട് പോവാം. ആദ്യമേ ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇത് നമ്മൾ നല്ലപോലെ വഴറ്റിയെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് കിസ്മിസ് വഴറ്റണം, വറുത്തെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് സവോള നല്ലപോലെ വറുത്തെടുക്കണം. ഇതെല്ലാം കൂടെ വേണം നമുക്ക് ചോറെടുത്ത് കഴിഞ്ഞ് ചോറിൻ്റെ മുകളിൽ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് നമ്മുടെ കിസ്മിസ് വറുക്കാം. അത് പെട്ടെന്നാവും. ആയി കഴിഞ്ഞു. ഇത് പോരാ. ഇനി നമുക്ക് സവോളയും കൂടി ഇതുപോലെ വറുത്തെടുക്കാം. സവോളയും കൂടെ നമുക്ക് വറുത്തെടുക്കാം. ഇത് മിച്ചം സമയം എടുക്കും. മറ്റേപോലെ അല്ല. ഇതെല്ലാം ഒന്ന് വെന്തിട്ട് വേണം നമുക്ക് മാറ്റി മൊരിക്ക് എടുക്കാനായിട്ട്. നമ്മുടെ സവോള വറുത്തിട്ടുണ്ട്. ഇത് പൊരിച്ച് നമ്മുടെ ചോറും ചിക്കനും കൂടെ മിക്സ് ചെയ്യാം. ഇനി നമ്മുടെ ചോറും ചിക്കനും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മിക്സിങ്ങാണ്. നമുക്ക് ആദ്യം ഒരു ശകലം നെയ്യ് ഇതിനകത്ത് ഒഴിക്കാം, അല്ലെങ്കിൽ അടി പറ്റി പിടിക്കാതിരിക്കാനായിട്ട്. ഇനി നമുക്കിങ്ങനെ ഓരോ ലെയറായിട്ട് ചിക്കനും ചോറുമായിട്ട് തിരിച്ച് ഇടാം. ഇതിൻ്റെ മുകളിൽ ഇനി ചോറിടും. നമ്മൾ ആ ഒരു മുക്കാൽ വേവ് കഴിഞ്ഞപ്പോൾ എടുത്തുകൊണ്ടാണ് കട്ട പിടിക്കാതെ ഇരിക്കുന്നത്. തൊട്ട് വിട്ട് ഈ ചോറ് കേൾക്കുമ്പോൾ ഇങ്ങനെ വേണം നമുക്ക് ബിരിയാണിക്ക്. അത് കുഴഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഭംഗി കുറവാണ്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് ചിക്കൻ. നമ്മുടെ ഈ ഗ്രേവി, ഈ ചാറ് ഇങ്ങനെ ഒഴിക്കുമ്പോഴാണ് എല്ലായിടത്തും ഇതിൻ്റെ ഉപ്പും പിന്നെ എരിവും എല്ലാം പിടിക്കുന്നത്. ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് ചോറ്. ഇതിൻ്റെ മുകളിലോട്ട് വീണ്ടും ചിക്കൻ.
വീണ്ടും നമ്മുടെ ബാക്കി ചോറ്. ഇവിടെ ഒരു കുറച്ച് നേരം ഒന്നിരുന്ന് ഇതിൻ്റെ എല്ലാം ഒന്ന് ശകലം ഇതിൻ്റെ ഗ്രേവിയും ഇതിൻ്റെ ചിക്കൻ പീസും ചോറും എല്ലാം കൂടെ ഒന്ന് ശരിക്കൊന്ന് പിടിക്കണം. അതിന് വേണ്ടി ഒരു ശകലം നേരം ഒരു 5-10 മിനിറ്റ് നേരം വെക്കാം. അങ്ങനെ നമ്മുടെ ബിരിയാണി റെഡി. ഇനി നമുക്കത് സെർവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറയാം, എങ്ങനെയാണെന്ന് കാണിക്കാം. പിന്നെ പ്ലേറ്റിനകത്തോട്ട് കണ്ടോ ചിക്കൻ പീസും എടുത്ത് ഇതാ കറക്റ്റ് നല്ല സോഫ്റ്റായിട്ട് നല്ല മയത്തിൽ തന്നെ കിട്ടും. നമുക്ക് നമ്മൾ ഇതെല്ലാം വറുത്ത് വെച്ചിരിക്കുന്നതെല്ലാം കൂടെ ഇതിൻ്റെ മുകളിൽ ഡെക്കറേറ്റ് ചെയ്യണം. അങ്ങനെ നമ്മുടെ അടിപൊളി ബിരിയാണി തയ്യാർ. ഇതിൻ്റെ കൂടെ നമുക്ക് കണ്ടോ ദേ നല്ല സാലഡ്. ഇതാണെങ്കിൽ ഒത്തിരി എല്ലാ ഗുണങ്ങളും ഉള്ള സാലഡാണ്. സാലഡ്, അച്ചാറ്, പപ്പടം, ഇതെല്ലാമാണ് നമ്മുടെ ബിരിയാണിയുടെ കൂട്ടാനുള്ള കറികൾ. നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ആദ്യം നമുക്ക് ബിരിയാണി തന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇച്ചിരി അരി തന്നെ, അരിയും ആ നട്ട്സും ഇതെല്ലാം കൂടി ചേർത്ത് മാത്രം. ആയിട്ടുണ്ട്. ഇതിൻ്റെ അകത്തുനിന്ന് ഒരു ചിക്കൻ്റെ പീസ് എടുത്തിട്ട് അതും ചില സാലഡ് എടുക്കാം. നമുക്ക് കുറച്ച് സാലഡ് എടുത്ത് ഇതിലൂടെ ചില പപ്പടം എടുത്ത് ഇവിടെ ചേർത്ത് നല്ല ടേസ്റ്റുണ്ട്, നന്നായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മൾ റെഡിയാക്കിയിരിക്കുന്നത്. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിയാണ്, നല്ല ഭക്ഷണമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അവസാനിപ്പിക്കുന്നു നമ്മുടെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത ഇത് കാണുന്നത് വരെ നന്ദി. ഓക്കെ, ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ഐക്കോൺ ഓൾ പ്രസ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഓക്കെ, ബൈ.